ഹലോ, ഞാൻ രശ്മി ഗോപൻ. മള്ളി വൈബ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്ന ഒരു ചെറിയ ക്ലീനിങ് ടിപ്പുമായിട്ടാണ്. തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ത് ടിപ്പാണെന്ന്. ഫ്രിഡ്ജിൽ ഡോറിലെ സൈഡിലുള്ള നമ്മുടെ ഈ റബ്ബർ ബുഷ് ക്ലീൻ ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. കുറേ പേർക്ക് അറിയായിരിക്കാം, കുറച്ച് പേർക്ക് അറിയില്ലായിരിക്കും. അപ്പം ഞങ്ങൾ ക്ലീൻ ചെയ്യുന്ന രീതി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ഞങ്ങൾ ക്ലീൻ ചെയ്തിട്ടൊരു 6 months ആയി. അപ്പം നല്ല ഡേർട്ടായിട്ടുണ്ട്. ഫ്രിഡ്ജ് എല്ലാവരും ക്ലീൻ ചെയ്യുന്ന രീതി എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതങ്ങനെ ക്ലീൻ ചെയ്യുന്ന ഇത് അറിയുമോയെന്ന് അറിയത്തില്ല. എൻ്റെ അമ്മയൊക്കെ ഈ ബ്രഷ് എടുത്തിട്ട് ഈ ഇതിൻ്റെയൊക്കെ ഇടയിലിട്ട് തേച്ച് ഇങ്ങനെ കഴുകുകയാണ് അവർ ചെയ്യാറ്. അപ്പം അതിനുണ്ടാവുന്ന അഴുക്കൊക്കെ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇറങ്ങി അത് ഒത്തിരി നാളങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു നല്ല അഴുക്കായിട്ട് മാറും അതിൻ്റെ ഉള്ളിൽ. അപ്പം നമ്മൾ ഇടയ്ക്കൊക്കെ നമ്മളത് ഇളക്കിയിട്ട് കഴുകുന്നത് നല്ലതായിരിക്കും. അപ്പം നമുക്കതൊന്ന് നോക്കാം. ഇത് സിമ്പിളായിട്ട് നമ്മളൊന്ന് ഇങ്ങോട്ട് ഇങ്ങനെ വലിച്ചാൽ മതി. ഇങ്ങനെ ഇളകി പോന്നോളും. കണ്ടോ, ശരിക്കും അങ്ങോട്ട് വലിച്ച് പിടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിലുള്ള അഴുക്കുകൾ കണ്ടോ, എന്തുമാത്രം അഴുക്കാൻ നോക്കിയേ. കണ്ടോ അതിൻ്റെ ഉള്ളിൽ നമ്മളിങ്ങനെ വലിച്ചെടുത്തിട്ടുണ്ട്. റബ്ബർ ബുഷ് ഉണ്ടല്ലേ, ഇനി നമ്മളിത് സാധാരണ ആയിട്ട് തേച്ച് കഴുകുന്ന പോലെ കഴുകി അങ്ങ് എടുക്കുക. എന്നിട്ട് അതുപോലെ സെറ്റ് ചെയ്ത് അങ്ങ് വെച്ചാൽ മതി. അപ്പോൾ ക്ലീൻ ആക്കിയിട്ട് ഇനി ഞാൻ വീഡിയോ കാണിച്ചു തരാം. ക്ലീനായിട്ട് റബ്ബർ ടയർ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതേ ഫ്രിഡ്ജിൻ്റെ കവറുകളും എടുത്തിട്ടുണ്ട്. എങ്ങനെ ഇരുന്ന ഭാഗമാണ് നോക്കി, അഴുക്കൊക്കെ നിറഞ്ഞിരുന്നതാണ്. ഒക്കെ നമ്മൾ കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നമ്മൾ കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സെറ്റ് ചെയ്ത് വയ്ക്കുക. അതെങ്ങനെയാണെന്ന് വെച്ചാൽ എടുത്തതുപോലെ തന്നെ അങ്ങ് പ്രസ് ചെയ്ത് അങ്ങ് വെച്ചാൽ മതി. നല്ല നീറ്റായിട്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇരിക്കുന്നുണ്ട്. ഫ്രിഡ്ജ് ഉള്ളു ക്ലീൻ ആയതിൻ്റെയൊപ്പം തന്നെ ഈ റബ്ബർ ഇതും നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. എന്താ അഴുക്കായിരുന്നു കണ്ടില്ലേ? നല്ല വൃത്തിയായിട്ടായിട്ടുണ്ട്. വൃത്തിയായിട്ടുണ്ട്. ഇനി ഒന്നും വേറെ പണിയൊന്നുമില്ല. നമ്മൾ ഇളക്കിയതുപോലെ തന്നെ അങ്ങോട്ട് പ്രസ് ചെയ്ത് അങ്ങോട്ട് കണ്ടോ സെറ്റ് ചെയ്ത് പ്രസ് ചെയ്ത് അങ്ങ് വെച്ച് കൊടുത്താൽ മതി. സംഭവം റെഡിയാണ്. താഴേന്ന് മുകളിൽ നിന്ന് താഴോട്ടോ താഴേന്ന് മുകളിലോട്ടോ അങ്ങ് പ്രസ് ചെയ്ത് അങ്ങ് റെഡിയാക്കി അങ്ങ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഫ്രിഡ്ജിൻ്റെ ടയർ റബ്ബർ ബുഷ് റെഡിയായി. കുഴപ്പമൊന്നുമില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കമൻറ്റുകളിടുക, ഷെയർ ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.